ഫാത്തിമ മിനയെ അഭിനന്ദിച്ച് മുഖ്യമന്ത്രിയുടെ കത്ത്. 50% ബുദ്ധിപരമായ വൈകല്യം ബാധിച്ചിട്ടും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് പോലുള്ള അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയ മൂന്നിയൂർ സ്വദേശി 9 വയസ്സുകാരി ഫാത്തിമ മിനയ്ക്ക് അഭിനന്ദനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കഴിഞ്ഞ ദിവസമാണ് ഫാത്തിമ മിനയെ അഭിനന്ദിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചത്. പ്രിയപ്പെട്ട മിന എന്ന അഭിസംബോധനയോടെ തുടങ്ങുന്ന കത്തിൽ ഈ ചെറുപ്രായത്തിനുള്ളിൽ മിന കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് അറിഞ്ഞതിൽ സന്തോഷം. 9 വയസ്സിനുള്ളിൽ തന്നെ ആത്മവിശ്വാസത്തോടെ നിരവധി വേദികൾ കീഴടക്കാനും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് പോലെയുള്ള അംഗീകാരങ്ങൾ കരസ്ഥമാക്കാനും മിനയ്ക്ക് കഴിഞ്ഞുവെന്നത് ചെറിയ കാര്യമല്ല. ശാരീരിക പരിമിതികളെ നിശ്ചയദാർഢ്യം കൊണ്ട് മറികടക്കാമെന്ന് മിന ലോകത്തിന് കാട്ടിക്കൊടുത്തു. കായിക സാംസ്കാരിക രംഗങ്ങളിലെ മിനയുടെ സജീവമായ ഇടപെടലുകൾ മറ്റുള്ളവർക്ക് എന്നും പ്രചോദനമാണ്. കുടുംബങ്ങളോടും അധ്യാപകരോടും അന്വേഷണം അറിയിക്കുക. പ്രതിബന്ധങ്ങൾ കണ്ട് തളരാതെ മുന്നോട്ടു പോകാനുള്ള ഈ മനസ്സ് എന്നും നിലനിർത്തണം. ഇനിയും കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ മിനയ്ക്ക് സാധിക്കട്ടെയെന്നും ഇതിനെ സർക്കാർ ഒപ്പമുണ്ടെന്നും മുഖ്യമന്ത്രി മിനയ്ക്കയച്ച കത്തിൽ പറഞ്ഞു. മൂന്നിയൂർ പാറക്കാവ് സ്വദേശി ഫളിലു റഹ്മാന്റെയും ഫൗസിയയുടെയും മകളായ മിന മൂന്നിയൂർ GOP സ്കൂളിലെ 2ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് പുറമെ 2025 ഓൾ കേരള സ്പെഷ്യൽ കാലിബർ അവാർഡ്, 2025 ഓഗസ്റ്റ് 15 നടന്ന ഏഞ്ചൽസ് സ്പെഷ്യൽ കാലിബർ ഫാഷൻ ഷോ റണ്ണറപ്പ്, 2025 ഡിസംബറിൽ തൃശൂരിൽ നടന്ന പൂമ്പാറ്റ ഓൾ കേരള ഫാഷൻ ഷോ ഫസ്റ്റ് റണ്ണറപ്പ്, കൊച്ചിയിൽ നടന്ന ദേശീയ ഡൗൺ സിൻഡ്രോം ഒളിമ്പിക്സിൽ 2025 2 വെങ്കല മെഡൽ, 2024 കോഴിക്കോട് നടന്ന സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ എന്നിവ കരസ്ഥമാക്കിയിട്ടുണ്ട്. 4 വയസ്സുകാരി ആയിഷ യമീൻ സഹോദരിയാണ്. സ്കൂളിലെ അധ്യാപകരുടെയും നാട്ടുകാരുടെയും ഭിന്നശേഷി കൂട്ടായ്മകളുടെയും പൂർണ്ണമായ പിന്തുണ ഫാത്തിമ മിനയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കരസ്ഥമാക്കിയ ഫാത്തിമ മിനയെ കഴിഞ്ഞ ദിവസം മൂന്നിയൂരിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശൻ പൊന്നാടി അണിയിച്ച് ആദരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക്, തിരൂരങ്ങാടി ടുഡേ. അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. 40 വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിലക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.